എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മൾ ഇന്നിപ്പോൾ ഒരു ബിരിയാണിയാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് കുറച്ച് ദിവസമായി ചെയ്തിട്ട്, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് വൈകിപ്പോയത്. വേൾഡ് ബിരിയാണി ഡേ ആയിരുന്നു 2 ദിവസം മുമ്പ്. അന്ന് ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്. ഒരു വെറൈറ്റി ബിരിയാണിയാണ്, നല്ലൊരു ടേസ്റ്റി സാധനമാണ്. എന്തായാലും നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടാക്കാറുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇത് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് അതിൻ്റെ റൈസ് വേവിക്കുക എന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ചെരുവം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളമൊഴിച്ച് അതിലാവശ്യമുള്ള മസാലകൾ, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, വലിയ ജീരകം, അങ്ങനെ എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ പട്ടയും ഗ്രാമ്പുമൊക്കെ എടുത്ത് കളയാണ്. കാരണം വെച്ചാണെങ്കിൽ ചോറ് വെന്ത് കഴിയുമ്പോൾ അതിൽ ആ ഗ്രാമ്പുമൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു അസ്വസ്ഥതയാണല്ലോ. അപ്പോൾ അതിങ്ങനെ എടുത്ത് കളയും. ഇവിടെ മക്കൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ കോരി കളയാറുണ്ട്. ആ ഫ്ലേവറൊക്കെ എന്തായാലും പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം 2 കിലോ ബിരിയാണി റൈസാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുത്തേക്കുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതായത് ഒരു 70% വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളിത് വറ്റിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, ഇത് വാർത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. വാർത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കുന്നോ അങ്ങനെ കുഴഞ്ഞു പോകുന്നോ അങ്ങനെയുള്ള യാതൊരു പേടിയും ഉണ്ടാവില്ല. അപ്പോൾ വാർത്തെടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കിനി ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി സവാള വറുത്തെടുക്കുകയാണ്. അപ്പോൾ സവാള ഏകദേശം ഒരു 8 വലിയ സവാളോളം ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള വറുത്ത് തന്നെയാണ് കറിയും വയ്ക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സവാള എടുത്ത് നമ്മൾ ബിരിയാണി റൈസിലേക്ക് ഇടാൻ വേണ്ടി മാറ്റി വയ്ക്കും. ബാക്കിയുള്ള എല്ലാ സവാളയും നമ്മൾ കറിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഈ സവാള വറുത്തിട്ട് കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. സവാള എല്ലാം തന്നെ വറുത്തെടുത്ത് കഴിഞ്ഞു. സവാള എത്രമാത്രം ഉണ്ടോ അത്രമാത്രം മസാല നന്നായിട്ടുണ്ടാവും. അപ്പോൾ സവാള എത്രയായാലും കുഴപ്പമൊന്നുമില്ല, അതിനനുസരിച്ച് കറിയുടെ ടേസ്റ്റ് കൂടുകയുള്ളൂ. സവാള വഴറ്റിയ ശേഷം ആ എണ്ണയിൽ തന്നെ നമുക്ക് കശുവണ്ടി പരിപ്പ് വറുത്തെടുക്കാം. അതുപോലെ ഇതിനാവശ്യമുള്ള കിസ്മിസും കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം വറുത്തെടുക്കാം. ഇനി നമ്മൾ അതേ എണ്ണയിൽ തന്നെ ചിക്കൻ വറുത്തെടുക്കുകയാണ്. ചിക്കൻ വലിയ പീസായിട്ടാണ് നുറുക്കിയേക്കുന്നത്. മാത്രമല്ല അതിൽ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് നേരത്തെ തന്നെ തിരുമ്മി വച്ചേക്കുന്നതാണ്. 1 മണിക്കൂറെങ്കിലും തിരുമ്മി വയ്ക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ ചിക്കനെല്ലാം നമുക്ക് വറുത്തെടുക്കാം. ഏകദേശം ഒരു 2 കിലോയുടെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനെല്ലാം നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ചിക്കനുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ ഓയിലൊഴിച്ച് അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് 3ഉം കൂടി നന്നായിട്ട് ചതച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് 3 വലിയ തക്കാളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന സവാള എല്ലാം തന്നെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് കുറച്ച് തൈര് കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്, കുറച്ച് എരിവിന് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട് നന്നായിട്ട്, എന്നാലും ഒരു കളറിനും പിന്നെ കുറച്ച് എരിവിനും വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്.
നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് കുറച്ച് പുതിനയില അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ മല്ലിയില കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചിക്കനെല്ലാം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കന് നമുക്ക് ഡ്രൈ ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ലേശം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പയ്യൊരു നനവുണ്ടാവും. ഒരുപാട് ഗ്രേവിയുടെ ആവശ്യം വരുന്നില്ലല്ലോ എന്തായാലും. അപ്പോൾ അങ്ങനെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത് ദം ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. ദം ചെയ്യുന്നതിനായിട്ട് ഒരു ചെരുവം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായിട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ നെയ്യ് ഒഴിച്ച് എല്ലായിടത്തും നന്നായിട്ട് പരട്ടുക. അതിനുശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ആദ്യം തന്നെ ഫസ്റ്റ് ലെയർ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചിക്കൻ മസാല എല്ലായിടത്തും നിരത്തി ഇട്ട് കൊടുക്കണം. അതിന് മുകളിലേക്ക് നമുക്ക് ചോറ് ഒരു പാർട്ട് ഇട്ട് കൊടുക്കാം. അത് എല്ലായിടത്തേക്കും നിരത്തി നന്നായിട്ട് ചോറ് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ നമുക്കൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കശുവണ്ടിയും കിസ്മിസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ കുറേശ്ശെ തൂവി കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു 3-4 സ്പൂണ് പാലും ബദാമും കൂടി അടിച്ചൊരു മിക്സാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ഒരു 10 ബദാമും ഒരു 3-4 സ്പൂൺ പാലും കൂടിയാണ് അടിച്ചെടുത്തേക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അത് ഒരു പ്രത്യേക ടേസ്റ്റ് ബിരിയാണിക്ക് ഉണ്ടാക്കി തരും. ഇത് നമുക്ക് കുറച്ച് പൈനാപ്പിൾ എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ എസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പൈനാപ്പിളിൻ്റെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ ചിക്കൻ, ചോറ് അതേപോലെ എല്ലാം തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത സെറ്റാവും. അത് ചോറും ചിക്കനും തീർന്ന വരെ ഒരു 3-4 ലെയറായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. നമ്മളങ്ങനെ ലാസ്റ്റ് ലെയറും ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ആവി കയറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു വയ്ക്കുക. നല്ല അടപ്പ് വെച്ചിട്ട് സാധാരണ നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവോ അല്ലെങ്കിൽ മൈദയുടെ മാവോ ഒക്കെ ചുറ്റും വെച്ച് നല്ല എയർ ടൈറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ക്ലിപ്പ് ഇടണുള്ളൂ. അതിന് ശേഷം നമ്മൾ ഒരു ദോശക്കല്ല് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കല്ല് നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എടുത്ത് വയ്ക്കാം. തീ സിമ്മിലിടും. അതിന് ശേഷം ഒരു 10 മിനിറ്റോളം നമുക്കതങ്ങനെ അടപ്പത്ത് വെക്കണം. അപ്പോഴേക്കും നന്നായിട്ട് അടിയിൽ നിന്ന് നന്നായിട്ട് ചൂട് കയറും. സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മുകളിലും കൂടിയും അതിൻ്റെ കനലൊക്കെ ഇടാറുണ്ട്. നമുക്കിപ്പോൾ അതിനുള്ള സൗകര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റാണ് സംഭവത്തിന്. നമ്മൾ എപ്പോഴും ഇവിടെ ചെയ്യുന്ന രീതിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ഓക്കെ, ബൈ ബൈ.